ഹായ് ഫ്രണ്ട്സ് നമസ്കാരം. വെനീസ് ടി വി എൻ്റർടൈൻമെൻ്റ് പുതിയൊരു സിനിമാ വീഡിയോയിലേക്ക് എല്ലാ സിനിമാ പ്രേമികൾക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ചർച്ചയായിട്ടുള്ളൊരു സംഭവമായിരുന്നു ഉമർ ലുലു സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയാണ് നല്ല സമയം. അപ്പോൾ സിനിമയ്ക്ക് ഒരു എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമയുടെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് മോളിൽ വെച്ചിട്ട് ഇതിൻ്റെ ഒരു ട്രെയിലർ ലോഞ്ചിങ്ങിൻ്റെ ഒരു പരിപാടിക്ക് ഉമർ ലുലു ഈ നമ്മുടെ എക്കാലത്തെയും മലയാളത്തിലെ മലയാളികൾക്ക് സുപരിചിതയായിട്ടുള്ള അല്ലെങ്കിൽ പരിചയമായിട്ടുള്ള ഒരു കാലത്ത് ഒരു ഹരമായി മാറിയിരുന്ന ഷക്കീല എന്ന നടിയെ ഈ ഒരു സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ മോളിൻ്റെ അധികൃതർ ഷക്കീല എത്തുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ ആ ഒരു പരിപാടിക്ക് അനുമതി നിഷേധിച്ചു എന്നുള്ള ഒരു വാർത്തയൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടായിരുന്നു. എന്നാൽ ഈ സിനിമയെക്കുറിച്ചിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ഒരു ചർച്ചയായിട്ട് ഒരു പക്ഷേ ഒരു സിനിമയുടെ ഒരു പ്രൊമോഷൻ രീതിയായിരിക്കാം അത്. എന്നാൽ അതിൻ്റെ ഈ മോളിൻ്റെ അധികൃതർ ഉമർ ലുലുവിനെ വിളിക്കുകയും നിങ്ങളുടെ പരിപാടി വെച്ചോ പകരം ഷക്കീലായ ഒഴിവാക്കണം എന്നുള്ളൊരു വാർത്തയൊക്കെ വന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ആ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. കാര്യം അവർ വന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ പരിപാടി ഇവിടെ വേണ്ട എന്നുള്ള രീതിയിൽ ആ പ്രോഗ്രാം അവരവിടെ വെച്ച് ക്യാൻസൽ ചെയ്തു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഷക്കീല ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, മലയാളികൾക്ക് ഇതുവരെ മാറ്റം ഉണ്ടായിട്ടില്ല എന്ന തരത്തിൽ എന്നെ ഒരുപാട് വിഷമിപ്പിച്ചു എന്നൊക്കെ ഉള്ള രീതിയിലുള്ള ഒരു വാർത്തകളൊക്കെ വന്നിരുന്നു. എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് ലാസ്റ്റ് ഷക്കീല അഭിനയിച്ചൊരു സിനിമ എന്ന് പറയുന്നത് ഛോട്ടാ മുംബൈ എന്ന സിനിമയിലാണ് തോന്നുന്നു. അൻവർ റഷീദ് സംവിധാനം ചെയ്ത് മോഹൻലാൽ സിദ്ദീഖ് ഒരു വലിയൊരു താരനിര എത്തിയ ഒരു സിനിമയായിരുന്നു ഛോട്ടാ മുംബൈ. ആ സിനിമയിൽ ഷക്കീല ഒരു സിനിമയിൽ വരുന്നുണ്ട്. എന്തായാലും ആസ് എ ആർട്ടിസ്റ്റ് എന്ന നിലയിൽ അവരൊരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ അവരൊരുപക്ഷെ അവർ കൂടുതലും അഭിനയിച്ചിരിക്കുന്ന സിനിമകൾ ഒരു എ കാറ്റഗറിയിൽ പെട്ടിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ്, ശരിയാണ്. എന്നാൽ ഒരുപാട് സിനിമകളിൽ ഷക്കീല എന്ന നടി അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ മലയാളം, തെലുങ്ക്, തമിഴ്, കന്നഡ അങ്ങനെ ഒരുപാട് ഭാഷകളിൽ അഭിനയിക്കുകയും അവരുടെ ചിത്രങ്ങൾ റീമേക്ക് ചെയ്യുകയും അതുപോലെ തന്നെ ഡബ് ചെയ്ത് റിലീസ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു കാലത്ത് കേരളത്തിലാണെങ്കിൽ പോലും ഇപ്പോൾ കിന്നാരത്തുമ്പികൾ, ഡ്രൈവിംഗ് സ്കൂൾ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് സിനിമകൾ ഒരു കാലത്ത് കേരളത്തിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം നടത്തിയിട്ടുള്ള സിനിമകൾ തന്നെയാണ് ഇവരുടെ. ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ അവർ ആ ഒരു പരിപാടിക്ക് ക്ഷണിച്ചപ്പോൾ അത് നിഷേധിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ അവർക്ക് അനുകൂലമായിട്ട്, അതായത് ഷക്കീലക്ക് അനുകൂലമായിട്ട് പേഴ്സണലായിട്ട് ഒരുപാട് മെസ്സേജുകൾ അവർക്കിപ്പം കേരളത്തിൻ്റെ അകത്തും പുറത്തും നിന്നൊക്കെ വരുന്നുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ അവർ ചെയ്യുന്ന ക്യാരക്ടർ ഇപ്പോൾ എത്രയോ നല്ല നല്ല, ഇപ്പം നമ്മൾ ചതുരം എന്നൊരു സിനിമ കണ്ടായിരുന്നു, നല്ല ആർട്ടിസ്റ്റുകൾ ചെയ്തൊരു സിനിമയാണ്. അപ്പോൾ ആ ഒരു കഥയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു സിനിമയ്ക്ക് വേണ്ട എന്താണ്, അല്ലെങ്കിൽ ഒരു കഥാപാത്രത്തിന് വേണ്ടത് എന്താണോ അത് നൽകുക എന്നുള്ളതാണ് ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒരു ബാധ്യതയെന്നും പറയുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ ഇന്ത്യ അല്ലെങ്കിൽ കേരളം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഫാമിലിയായിട്ടിരുന്ന് ഈ അടൻസുള്ളി സിനിമകളൊക്കെ കാണുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ശരിക്കും ഒരു നിരാശജനകമായിട്ടുള്ള ഒരു സംഭവം തന്നെയായിരുന്നു. എന്തായാലും ഉമർ ലുലുവിൻ്റെ ഈ വരുന്ന സിനിമ ശരി നല്ല സമയം എന്ന ഈ ഒരു സിനിമ ഈ വരുന്ന ആഴ്ച തന്നെ തിയേറ്ററുകളിൽ റിലീസിനായിട്ട് എത്തുന്നുണ്ട്. അപ്പോൾ ആ സിനിമയ്ക്ക് അവരെന്താണോ പ്രതീക്ഷിച്ചത് ആ ഒരു പ്രൊമോഷൻ ഈ സിനിമയ്ക്ക് ലഭിച്ചു എന്നുള്ളത് തന്നെയാണ് ഈ ഒരു വാർത്ത കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സിനിമാ ലോകത്തെ പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയുന്നതിന് വേണ്ടി വെനീസ് ടി വി എൻ്റർടൈൻമെൻറ്റ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും സിനിമാ ലോകത്തെ പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയും.